എവിടെയെങ്കിലും പോകുമ്പോൾ കുളിക്കാണ്ട് പോകാന്ന് പറയുമ്പോൾ ഒരു സുഖമില്ല. എന്നാൽ കുളിച്ചാലോ ഈ മൊണ്ണലും. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ എല്ലാവരും പറയാറ് ഇന്ന് പിന്നെ കുളിക്കാണ്ട് ഇരുന്നൂടെന്നാ. പക്ഷെ നോട്ട് ദ പോയിന്റ്, ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കുളിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ലേ. അപ്പോൾ എന്നെപ്പോലെ ഇങ്ങനെ അസുഖമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പ്രൊഡക്റ്റ് സമർപ്പിക്കും. അപ്പോൾ ഇത് അഗാരോൻ്റെ ഒരു ഹെയർ ഡ്രയർ ആണ്. ഇതിൽ നമ്മൾ മോഡ് കൺട്രോൾ ചെയ്യുന്നത് സ്വിച്ച് വെച്ചിട്ടായിരിക്കും. ഹൈ സ്പീഡായിട്ടും ചെയ്യാൻ പറ്റും, ഒരു മീഡിയം സ്പീഡിലും ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് മീഡിയം സ്പീഡിനേക്കാളും ഹൈ സ്പീഡ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഹെയർ ഉണങ്ങുന്നതായിട്ട് കാണാം. എപ്പോഴും ഇങ്ങനെ ഹെയർ ഹീറ്റ് ചെയ്യുന്ന അത്ര നല്ലതൊന്നല്ല. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. എന്തായാലും ഒരു പുതിയ സാധനം കിട്ടിക്കഴിഞ്ഞതല്ലേ, എന്തായാലും അവൻ്റെ തലയിലും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അനിയനെയും പിടിച്ച് നിർത്തി ഞാൻ. പിന്നെ ഹെയർ ഡ്രൈ ഒക്കെ ചെയ്ത് സെറ്റായി. ഇനി നമുക്ക് എങ്ങനെ ഹെയർ സ്റ്റൈലിംഗ് ചെയ്തിട്ട് വേണമെങ്കിലും കുളിച്ച് കഴിഞ്ഞാലും സെറ്റായിട്ട് കോൺഫിഡൻസ് ആയിട്ട് പോകാം. അപ്പോൾ അത്ര